ലക്കം വാട്ടർഫോൾസ് എത്തിക്കഴിഞ്ഞു. നമ്മൾ 2 ദിവസം മുമ്പ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ തേനീച്ചക്കൂട്ടം ചറവറ എല്ലാവരും കുത്തി. നമ്മളൊരു ഉച്ച സമയത്താണ് വന്നത്. പക്ഷേ അവർ 2 മണിക്കൂർ കഴിഞ്ഞ് തുറക്കുന്നൊക്കെ പറഞ്ഞാൽ 4 മണി അവർ അടച്ചു കൂട്ടിപ്പോയി. അപ്പോൾ അന്നേ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു ദിവസം തീർച്ചയായിട്ടും ഇവിടെ വരണം എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ നമ്മളിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ലക്കം വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്നുണ്ടാവും അടിപൊളിയായിട്ട് നമ്മുടെ വെള്ളച്ചാട്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമാണ് ഇപ്പം, മഴ രാവിലെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിഷ്വൽസാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്തോ ഭാഗ്യത്തിന് നമ്മൾ വരാൻ നേരത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. ഇവിടെ 8 മണിക്കാണ് തുറക്കുന്നത്. 8 to 4 ഇവിടുത്തെ ടൈം. ആ ടൈമിനും കഴിഞ്ഞൊരു 1 മണിക്കൂർ ആകുമ്പോൾ നമ്മളെത്തിയപ്പോൾ നമ്മൾ തന്നെ ഫസ്റ്റ് എന്ന് തോന്നും, ഉണ്ണിയാട്ടം ഫസ്റ്റ് എന്ന് പറഞ്ഞ പോലെ എത്തിയിട്ട് നമ്മൾ ഒരു 50 രൂപ ടിക്കറ്റ് ഒരാൾക്ക്. വണ്ടി പാർക്കിംഗ് ഒന്നുമില്ല. വണ്ടി പാർക്കിംഗ് നമ്മൾ പുറത്തിറങ്ങണം. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് വരാം. ഒരു 100 മീറ്ററേ ഉള്ളൂ. സ്റ്റെപ്പൊക്കെ കയറി വരണം. പിന്നെ ഇങ്ങനത്തെ ഒരു ട്രക്ക് ചെയ്ത് വരുന്ന പോലെ ഒരു സ്ഥലം കാണും നമുക്ക്. ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഇറങ്ങാമെന്നുള്ളതാണ്. അവിടെ ഒരു കയറ് ഇട്ടിട്ടുണ്ട്. അവിടെ വരെ പോകാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ പരിപാടി വേണ്ടണം നമുക്ക് നമ്മുടെ ഓഫീസറോട് ചോദിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഇതുവരെ ഇപ്പോൾ വിസിറ്റേഴ്സ് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ചോദിക്കുക, വെള്ളത്തിൽ ചാട്. അതാണ് വിചാരിക്കണേ. നോക്കാം. ഞാൻ ട്രൗസറൊന്നും കൊടുത്തിട്ടില്ല, അവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറയൂർ റൂട്ടാണ്. മൂന്നാറിന് മറയൂർ റൂട്ടാണ്. ഇവിടുന്ന് മറയൂർ ഒരു 15 to 20 കിലോമീറ്ററേ ഉള്ളൂ. മറയൂർ വേറെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് തീരില്ല, പക്ഷേ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. നമ്മളിങ്ങോട്ട് കഴിഞ്ഞ ദിവസം വന്നപ്പോഴും ഇവിടെ കുറേയധികം കുരങ്ങന്മാരുണ്ടായിരുന്നു. ഇവിടെ കരിങ്കുരങ്ങന്മാരും ഉണ്ട് കേട്ടോ. കരിങ്കുരങ്ങന്മാർ അങ്ങനെ താഴോട്ടൊന്നും വരാറില്ല. ഒരു മിക്കപ്പോഴും മരത്തിൻ്റെ മുകളിലായിരിക്കും ഉണ്ടാവുക. ഇവിടുത്തെ കുരങ്ങന്മാരുടെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ മനുഷ്യന്മാരെ നന്നായിട്ട് പേടിയുള്ള കുരങ്ങന്മാരാണ്. അധികം അടുത്തോട്ട് വരിക അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ടുപോവുക അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇവർക്കില്ല. ലക്കം വാട്ടർഫോൾസ് നമ്മുടെ പമ്പാർ നദിയുടെ ഭാഗമാണ്. പമ്പാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിഴക്കോട്ടേക്ക് ഒഴുകുന്ന 3 നദികളിൽ ഒന്നാണ്. പമ്പാർ പിന്നീട് കാവേരി നദിയുമായിട്ടാണ് കമ്പൈൻ ചെയ്യുന്നത്. വെള്ളത്തിൽ ഇറങ്ങുന്നതിനെ പറ്റി നമ്മൾ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി പറയുന്നത് നോർമലി നമുക്ക് ഇവിടെ ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ വടം കെട്ടി അവിടം വരെ നമുക്ക് പോവാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇവിടെ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു ഈ ഭാഗത്ത്. അപ്പോൾ അതേപോലെ ഇപ്പം മലയിൽ ചിലപ്പം ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്നാണ് വെള്ളം കൂടി വരിക എന്ന് പറഞ്ഞു. വെള്ളത്തിൻ്റെ ലെവൽ പെട്ടെന്ന് കൂടും. അങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതൊരു പ്രശ്നമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം റിസ്കി ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങിക്കോളൂ, പക്ഷേ അധികം ദൂരത്തോട്ട് പോകണ്ട എന്നാണ് പുള്ളി പറയുന്നത്. അവിടെ കണ്ടില്ലേ വലിയൊരു തേനീച്ച, വളരെ നല്ല സൈസിലുള്ള ഒരു തേനീച്ച കൂടാണ് അവിടെ ഉള്ളത്. അപ്പുറത്താണെങ്കിൽ ഒരു കരിങ്കുരങ്ങനെ ഇരിപ്പുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു കരിങ്കുരങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അതിനെ പോയിട്ട് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ചക്കൂട്ടം ഇളകി ആൾക്കാരെ ആക്രമിക്കാൻ തുടങ്ങും. ഇതാണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംഭവിച്ചത്. കുരങ്ങൻ പോയിട്ട് നമ്മുടെ തേനീച്ചക്കൂടിന് പോയിട്ട് ഞോണ്ടി. അല്ലാതെ ആൾക്കാർ ചെയ്തതല്ല. മച്ചാൻ ഇവിടെ ഇരുന്നിട്ട് മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണിലെന്തോ കാൽക്കുലേറ്റ് ചെയ്യുന്ന പോലെ കണ്ടിട്ടാ.
അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്കത് കണ്ടു നോക്കാം. അടിപൊളി വ്ളോഗാണ്. അപ്പം പുതിയൊരു വ്ളോഗായിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. സ്റ്റേ ട്യൂൺഡ്. ബൈ.